ഞാൻ മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഞാൻ 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അച്ഛൻ ഞങ്ങളുടെ ഞാൻ പഠിച്ചിരുന്ന സ്കൂളില് ഗസ്റ്റായിട്ട് വന്ന സമയത്ത് 5ാം ക്ലാസ്സിൽ ഓവറോൾ ക്ലാസ് ടോപ്പറായിട്ട് എന്നുവെച്ചാൽ എല്ലാ 5ാം ക്ലാസ്സിലെ എല്ലാ സെക്ഷനിലും ടോപ്പറായിട്ട് പ്രൈസ് വാങ്ങിച്ച ആളാണ് ഞാൻ അച്ഛൻ്റെ കയ്യിൽ. 10ാം ക്ലാസ് വരെ നന്നായി പഠിച്ചിരുന്നു. അപ്പൊ ഈ എന്താ മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ, നേരത്തെ ഇതിനിടയിലുള്ള പ്രശ്നം എന്ന് വെച്ചാൽ, മൂത്ത മകൻ ഭയങ്കരമായിട്ട് എക്സൽ ചെയ്യുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം മൂത്ത മകൻ രണ്ട് മക്കളുണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും അച്ഛനമ്മമാർക്ക് കൂടുതൽ കെയറിങ് അല്ലെങ്കിൽ ആരാണ് ഉഴപ്പൻ എന്നൊരു കൺസേൺ, നേരത്തെ പറഞ്ഞ പോലെ മറ്റവൻ രക്ഷപ്പെട്ടോളും ഇവൻ നശിച്ചു പോകും എന്നുള്ളൊരു ചിന്ത വന്ന് തുടങ്ങിയത് എനിക്ക് തോന്നുന്നു 10ാം ക്ലാസ് കഴിഞ്ഞപ്പോഴാണ്. കാരണം ചേട്ടൻ ഭയങ്കര നന്നായിട്ട് പാടും പഠിക്കും എന്ന് വെച്ചാൽ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസും അതോടൊപ്പം തന്നെ പഠനവും ഭയങ്കര സ്ട്രോങ് ആയിരുന്നു. 10ാം ക്ലാസ് വരെ ഈ പറഞ്ഞ കമ്പാരിസൺ ഒന്നും ഇല്ല. 10ാം ക്ലാസ്സിൽ എനിക്ക് മാർക്ക് കുറഞ്ഞപ്പോ, ഈ മാർക്ക് കുറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് 89.5% ആണ് എനിക്ക് 10th മാർക്ക് കിട്ടിയത്. അത് കുറവാണെന്ന് എന്റെ അമ്മ പറഞ്ഞിട്ട്, കാരണം അത് കുറവാണെന്ന് പറയാൻ കാരണം ചേട്ടന് 94% മാർക്ക് 10ാം ക്ലാസ്സിൽ കിട്ടിയതാണ്. സോ ആ 5% കമ്പാരിസൺ വരുന്നത് മൂത്ത ആൾക്ക് കൂടുതൽ കിട്ടിയ സ്ഥലത്ത് ഇളയ ആൾക്ക് 89 കിട്ടിയതുള്ളൂ. സോ അവൻ നശിച്ചു. അതേ എന്റെ കൂടെ പഠിച്ചിരുന്ന 60 ജസ്റ്റ് പാസ്സായ വീട്ടിലുള്ള കുട്ടികളുടെ എന്റെ കൂട്ടുകാരൻ, അടുത്ത കൂട്ടുകാരന് അവന്റെ അച്ഛൻ ബൈക്കും കാറും വരെ വാങ്ങിച്ചു കൊടുത്തു. കാരണം അവൻ തോക്കൂ എന്ന് വിചാരിച്ചതാണ്. ഓക്കെ, അപ്പൊ എന്താ ഇവിടുത്തെ പ്രശ്നം? ഈ പാരന്റ്സിന്റെ ചിന്താഗതിന്റെയാണ് പ്രശ്നം. ഒന്നത് രണ്ടാമത് ധ്യാനം ഇത്രയും മാർക്ക് കിട്ടിയത്, ആ എന്നുവെച്ചാൽ 90% മാർക്ക് എന്ന് പറഞ്ഞാൽ കുറഞ്ഞ മാർക്ക് അനുഭവമായിട്ടും പറയോ? ഒരിക്കലും എന്നുവെച്ചാ ഭയങ്കര നല്ല മാർക്കാണ് ആ സമയത്ത്. പക്ഷേ അതിന് മുന്നേ വരെ 9ാം ക്ലാസ്സിലൊക്കെ ഭയങ്കരമായിട്ട് നമ്മളെ പ്രതീക്ഷ കൊടുത്തതാണ് തെറ്റുപറ്റിയത്. ഈ പ്രതീക്ഷ ഞാൻ തുടക്കം തൊട്ടേ കൊടുത്തില്ലായിരുന്നെങ്കിൽ, ഞാൻ തോറ്റു പഠിച്ചിരുന്നെങ്കിൽ ഈ പറയുന്ന യാതൊരു പ്രശ്നവും ഇവർക്ക് ഉണ്ടാവില്ലായിരുന്നു. അപ്പൊ നമ്മൾ അച്ഛനമ്മമാർക്ക് പ്രതീക്ഷ കൊടുക്കാതിരിക്കുക, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആവശ്യമില്ലാത്ത പ്രതീക്ഷ കൊടുക്കാതിരിക്കുക. 10ാം ക്ലാസ് വരെ ഞാൻ പഠിച്ചില്ലായിരുന്നെങ്കിൽ ഈ പറഞ്ഞ യാതൊരു പ്രശ്നവുമില്ല. പിന്നെ ഏട്ടൻ ഒരുത്തൻ ഇതിന് കാളൊരുത്തൻ ഇങ്ങനെ നിൽക്കുമ്പോ നമുക്ക് സ്വാഭാവികമായിട്ടും അയാള് ജീവിതത്തിലെ വില്ലനാണ്. എന്റെ ആര്? വിനീത്. വിനീത് ഏട്ടൻ. അപ്പോ കാരണം എന്റെ ജീവിതത്തില് പെട്ടെന്നൊരു പേടി കുടുങ്ങിയ പോലെ. അല്ല, എനിക്ക് ഏപ്രിൽ 11 റിലീസ് ഉണ്ട്.